രാജ്യത്തിലെ മനോഹരമായ ദൃശ്യകാഴ്ചയാണ് മഴ. മഴ കൂടിയാൽ ഭീകരവുമായി. മഴ ഭൂമിയെ തഴുകി ശുദ്ധീകരിക്കുന്ന പ്രക്രിയ. ഇത് കണ്ട് തുള്ളിച്ചാടുന്നവരും മനം നിറയെ സന്തോഷിക്കുന്നവരും കുറവല്ല. മഴയിൽ കുളിച്ച് കുളിര് പകർന്നു നിൽക്കുന്ന സസ്യങ്ങളെ കാണാൻ രസവും കൗതുകവുമാണ്. ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെയും ജീവൻ നിലനിർത്താനുള്ള വെള്ളം മഴയിൽ നിന്നാണ് ലഭിക്കുന്നത്. പെയ്തിറങ്ങുന്ന മഴവെള്ളത്തെ കുടിച്ച് വയറ് നിറയ്ക്കുന്ന ഭൂമി. വേനൽക്കാലത്ത് ആ ജലമാണ് നമുക്കും സസ്യങ്ങൾക്കുമായി തരുന്നത്. മഴക്കാലത്താണ് വൃക്ഷങ്ങളും സസ്യങ്ങളും എല്ലാം മികച്ച രീതിയിൽ വളരുന്നത്. മഴ അധികമായാലോ ചിലയിടങ്ങളിൽ വലിയ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. ഇത് അധികം നാൾ നിന്നാൽ കാർഷിക വിളകളെല്ലാം തന്നെ നശിക്കും. ഭൂമിയിലെ എല്ലാത്തരം ജീവികളും മഴയെ ആഘോഷമാക്കുന്നു. ജലത്തുള്ളികൾ നിറഞ്ഞ പച്ചപ്പും പൂക്കളുമെല്ലാം മാനസികമായ സന്തോഷമാണ് നൽകുന്നത്. ഓരോ വർഷവും കൃത്യമായ രീതിയിൽ മഴ ലഭിച്ചില്ലെങ്കിൽ കാർഷിക മേഖലയിൽ നഷ്ടങ്ങളുണ്ടാകും. മഴ കൂടിയാലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് മൂലം നഷ്ടങ്ങൾ ഏറെയാണ്. മലയാളക്കരയിൽ വീണ്ടും മഴയെത്തി. വെള്ളപ്പൊക്കവും ദുരന്തങ്ങളും ഉണ്ടാകുന്നുണ്ടെങ്കിലും മഴ മലയാളികൾക്ക് എല്ലാമാണ്. മഴ ശബ്ദവും താളവും സംഗീതവും മനസ്സിന് സ്വാന്തനവും സ്നേഹവും പകരുന്നു. പൊതുവെ കുളിര് പകരുന്ന മഴ ജൂൺ മുതൽ ഡിസംബർ വരെയാണ്. ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന കാറ്റും ഇടിമിന്നലുമെല്ലാം അപകടകാരികളാണ്. കാർഷിക മേഖലയിലോ നമ്മുടെ വീട്ടുപരിസരത്തോ എത്ര മഴ പെയ്യുന്നു എന്നറിയാൻ നമുക്ക് സാധിക്കും. എളുപ്പത്തിൽ സാധിക്കാവുന്ന ഒരു രീതിയാണ് ഇത്. തടസ്സങ്ങൾ ഒന്നുമില്ലാതെ മഴ പെയ്യുന്ന തുറസായ സ്ഥലത്താണ് മഴയുടെ അളവെടുക്കേണ്ടത്. ഇതിനായി അടിവശം പരന്ന ഒരു പാത്രമാണ് എടുക്കേണ്ടത്. മഴ പെയ്യുന്നതിന് മുമ്പായി അടി പരന്നിട്ടുള്ള പാത്രം തുറസായ സ്ഥലത്ത് സ്ഥാപിക്കണം. മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൽ ജലത്തിൻ്റെ ഉയർച്ച എത്രയുണ്ടെന്ന് സ്കെയിൽ വെച്ച് അളന്ന് നോക്കാം. ആ കിട്ടുന്നതാണ് ആ സമയത്തെ മഴയുടെ അളവ്. മഴവെള്ളത്തിൻ്റെ അളവെടുക്കുന്നതിന് മുമ്പായി എത്ര സമയത്ത് മഴവെള്ളത്തിൻ്റെ അളവാണ് നമുക്ക് വേണ്ടതെന്ന് തീരുമാനിക്കുക. ഒരു മഴയുടെ മാത്രമാണോ ഒരു ദിവസത്തെ മഴയുടെ അളവാണോ വേണ്ടതെന്ന് ഉറപ്പിച്ചതിന് ശേഷം മഴവെള്ളത്തിൻ്റെ അളവെടുക്കാൻ ശ്രമിക്കണം. ഒരു ദിവസത്തെ മഴവെള്ളത്തിൻ്റെ അളവെടുക്കണമെങ്കിൽ 24 മണിക്കൂർ നേരം പാത്രത്തിൽ മഴവെള്ളം വീഴിക്കണം. ഒരു മഴയുടെ അളവാണ് നമുക്ക് വേണ്ടതെങ്കിൽ മഴ തുടങ്ങുന്നതിന് മുമ്പേ പാത്രം വയ്ക്കുക. മഴയ്ക്ക് ശേഷം ആ പാത്രത്തിലെ അളവ് നോക്കുക. പാത്രത്തിലെ ജലത്തിൻ്റെ ഉയരം സ്കെയിൽ കൊണ്ട് അളന്ന് എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് നോക്കുക. അത്രയും സെൻറ്റിമീറ്ററാണ് ആ മഴയുടെ അളവ്. അതല്ലെങ്കിൽ ഒരു ദിവസത്തെ മുഴുവൻ അളവെടുക്കുകയാണെങ്കിൽ പാത്രത്തിൽ എത്ര സെൻറ്റിമീറ്റർ ഉയരത്തിൽ മഴവെള്ളമുണ്ടോ ആ സെൻറ്റിമീറ്ററാണ് ആ ദിവസത്തെ മഴയുടെ അളവ്. ഇന്ന് മഴയുടെ അളവെടുക്കാൻ വിവിധ തരത്തിലുള്ള റെയിൻ ഗേജുകൾ ലഭ്യമാണ്.